Welcome to Gumon D2 powered by Kalyan Silks. ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ അധികം ശബ്ദമില്ലാതെ സംസാരിക്കുന്നത് നിങ്ങൾ വിചാരിക്കണം. ബിക്കോസ് ഞങ്ങൾക്ക് കുറെ സീക്രട്സ് ഇവിടെ നടക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് കാലം മുമ്പ് ഞങ്ങൾ ശബ്ദമില്ലാതെ സംസാരിക്കുന്നുണ്ടാവും. അതും ഇതുപോലെ ഒരു August 16 ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നീരവ്ജിയുടെ പിറന്നാളാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഇതുപോലെ നമ്മൾ നീരവ്ജിക്ക് വേറൊരു പണി കൊടുത്തു. അപ്പോൾ ഇത്തവണ കുറച്ചുകൂടെ വലിയൊരു പണി കൊടുക്കണം. എൻ്റെ പണി ഓൾറെഡി പുറത്ത് തുടങ്ങിയിട്ടുണ്ട്. നീരവ്ജി അവിടെയാണ്, ഫ്ലോറിൽ എത്തിയിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് ഒന്നും അറിയാത്ത പോലെ വന്നിട്ട് നിങ്ങളെ ഒന്നും കൂടി വെൽക്കം ചെയ്യും. അപ്പോൾ എന്താ രണ്ടാമത്തെ വെൽക്കം എന്ന് വിചാരിക്കണ്ട. അപ്പം നിങ്ങളൊന്ന് ഞെട്ടണേ. തൽക്കാലം ഇപ്പോൾ പുറത്ത് എന്താണ് പണി നടക്കുന്നത് നിങ്ങൾ കണ്ടുപോകും. നീരവ്ജി ഒന്ന് കാണാൻ പറ്റും. She is coming from Trivandrum. So long. Yeah, please, Neeravji. Hi. Hello. thank you. Thank you. I'm coming from Trivandrum. I'm so happy to see you. No, I'm okay. Yeah. I've been watching your program for long time. I like your dancing also. Can I touch you? Thank you. Can I touch you again? Okay. What is your favorite color? Favorite color is generally black and white. I like you very much. I mean, you're very sweet. Can I take a photograph? Sure. Mobile. Yeah. കുറച്ച് ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ One more. Can you put your hand over my shoulder, please? Please, one more. Please put it on the shoulder. No, it's okay. I like your this thing, this dimple. Can I touch your dimple? Please. Can I once? No, but can I? No, why? It's just, I just want to touch your dimple. No? Please, once. Can I? Please, once. Please. I won't be comfortable. Why? It's just me. No, why you're not comfortable? I won't be comfortable. Why? It's just me, please. Actually, one more hand. But that is just hand, you know. Thank you so much. I understand your. Okay. If it's so difficult, then it's fine. It's okay. Okay, done. Politic. Why are you taking so much time before the... Just 2 minutes. Yeah. Can I watch your performance or your dance, please? There's no performance in Brahma. No, but can I sit through one episode? Actually, it's like, we semi-finals in the elimination episode. Sure. Actually, public is not allowed. Please. Tell her, no, she's close to you. Correct, so I'm saying that only. ഇവിടെ വെയിറ്റ് ചെയ്ത് പറയാം കേട്ടോ. വെയിറ്റ് ചെയ്യുന്നു.
to Gumon D2. Powered by Kalyan Silks. Neeravji, how are you feeling today? I'm feeling great, Pearle. How are you feeling today? You're wearing a beautiful dress. Thank you. You're wearing a beautiful saree. That's what I'm saying. That's what I'm saying. No, actually, Priyaji, the dress and the pattern, it looks really nice. Designed by Prana and designed by? Soha Sukh. Chalo, move on. I'm saying, Priya, I'm wearing a saree. I'm wearing a saree. I'm wearing a saree. I'm wearing a saree. Priyaji, you're looking very gorgeous. I'm wearing a dress. You'll say like, happy, thank you, Pearle. Even your saree. It's designed by Soha Sukh. I have to tell you one thing. Soha Sukh is wearing She's known me for so many years now. We've been like childhood friends. Basically, she's like very sweet. I'm going to take a look at her. Yeah. So, come on stage. On the stage. Soha, finally. Pearle ki itri naana kulla friends. Hello, nee endina avala padikunnu? Hello, enikku parichayundu. Soha naduleki ku. So, yeah. കുറെ വർഷമായിട്ട് അറിയുന്ന ഫ്രണ്ട് അല്ലേ? അതെ. സോ പേർളിയുടെ സ്വഭാവം എങ്ങനെയാണ്? ഓഫ് ക്യാമറ ഓഫ് ക്യാമറ ആക്ച്വലി ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ്. ഇതിലും മോശമാണ്. പറഞ്ഞു കുട്ടിക്ക് പറഞ്ഞോളൂ ധൈര്യമായിട്ട് പറഞ്ഞു. ഭയങ്കര ജെനുവിൻ ആണ്, ഭയങ്കര കൈൻഡ് ആണ്, അങ്ങനെ ഭയങ്കര ജനറസ് ആണ്. ഇങ്ങനത്തെ ഫ്രണ്ട്സിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഇനി സ്റ്റേജിലേക്ക് വിളിക്കില്ല. ഇറങ്ങിപ്പോക്കോളൂ. എന്തായാലും ഡ്രസ്സുകളൊക്കെ നന്നായിട്ട് അവളെ കാണാൻ കൊള്ളില്ലെങ്കിലും ഡ്രസ്സ് ഗംഭീരമാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പൊ സോഹ, താങ്ക് യു, താങ്ക്സ് എല്ലാവർക്കും. അപ്പൊ നമുക്ക് കരുതാം, നമുക്ക് തുടക്കത്തിൽ നമ്മൾ തല്ലുകൂടിയ സ്ഥിതിക്ക് എന്തായാലും നിന്നെ നന്നായിട്ട് അറിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ ഉണ്ടല്ലോ. അതാരാ? നമ്മുടെ കുക്കു. കുക്കുനെ തന്നെ ആദ്യം വിളിക്കാം. സുഹൈബ്, നീ പറ ആരാണ് കൂടുതൽ ജെൻവിൻ? മനസ്സിനും അറിയില്ല, സ്നേഹത്തിനെതിരില്ല, ഇനി നമ്മൾ പിരിയില്ല. വി ആർ ഫ്രണ്ട്സ്. എന്തൊരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള എത്ര പെർഫോമൻസ് സോളോ ആയിട്ട് നിൽക്കുകയാണ് ഇവിടെ, അതുകൊണ്ട് തന്നെ ലെറ്റ്സ് ഹാവ് സുഹൈദ് ഇൻ സോളോ റൗണ്ട്. സുഹൈദ് കുക്കു, യു ആർ നോട്ട് സെലക്ടഡ്. നീ തുള്ളിച്ചാട്ടൊക്കെ നിർത്തിയ നല്ല പണിക്ക് മോനെ, ഈ പണിയൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല. നീ പരിപാടിക്ക് നടന്നിട്ട് വെറുതെ കാശി ഞാൻ തളരില്ല. സമൂഹം എന്ത് പറഞ്ഞോട്ടെ, ഞാൻ തീരുമാനിക്കും എന്റെ ലക്ഷ്യം എന്താണെന്ന്. കുക്കു, റെഡി? മ്യൂസിക്. ാണ് വളരെ ക്രൂഷ്യൽ ആണ്, മനസ്സറിഞ്ഞ് കളിച്ച മോനെ. സാസ് ഹേ മദർ
पूछे घर कहाँ Nice song. It's one of my favorite songs. It has a lot of feel and soul to it. When you started, the expressions and the feel was really good, the first part. What I liked was the back layover was really smooth, perpendicular to the floor, and the drop was really nice. So that was outstanding. half touch, wave, half touch, and up. That was again really smooth. When you went up, obviously, the upside down is very difficult to hold because it can go back. So it's difficult to do it there. So there the transition one to the other. At one place it did not lock. Little hesitation was there. But it was nice. In terms of liking, the last section which I like was your more of sharpness and locking and not locking, I would say it's more of beat breaking kind of a stuff. There I felt Cuckoo was not the original Cuckoo. Okay. But as a performance, you really performed well. ഇത് ശരിക്കും കുക്കൂടെ ഒരു ഗമോൺ ഡി ടുക്കുള്ള ഒരു ജേർണി അല്ലേ? നൈസ് ജേർണി ഡിപിക്ഷൻ എന്ന് പറയാം. എൻഡ് പോസ്റ്റിംഗ് വാസ് റിയലി ഗുഡ് കുക്കു. സോ എനിക്ക് അങ്ങനെ ഐ ഡോണ്ട് ഹാവ് എനിത്തിങ് ടു പോയിന്റ് ഔട്ട്. ഗുഡ് കരിയർ തുടങ്ങിയപ്പോൾ ഏറ്റവും ഫേവറേറ്റ് സിനിമയായിരുന്നു ബ്ലഡ് സ്പോട്ട്. അതിൽ വാൻഡാം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ഇരുന്നിട്ട് അവന് ഫുള്ള് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് വെച്ചാൽ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പം ഈ അവസാനം കാണിച്ച ആ റിംഗിൽ വെച്ച് സ്പ്ലിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരു സെക്കൻഡ് വാൻഡാമിൻ്റെ ഓർമ്മകൾ വന്നു. എനിക്ക് നിൻ്റെ ആക്ട് ഇഷ്ടപ്പെട്ടു. ഇറ്റ് വാസ് റിയലി സൂപ്പർ. ജസ്റ്റ് അറ്റ് ഇടയ്ക്കുള്ള ആ സെക്ഷൻ മാത്രം പൊടിക്ക് എനർജി ഇറങ്ങി, ബട്ട് ആദ്യവും എൻഡും വാസ് റിയലി സൂപ്പർ. ഐ തറോളി എൻജോയ്. മാർക്സ് ഫോർ കുക്കു. കുക്കു, ഐ വിൽ ഗിവ് യു 9 out of 10. കുക്കു 9 out of 10. കുക്കു, I'm going to give you 8 out of 10. Your total is 26 out of 30. He knew that. I can see you nodding. Okay. 26 is not a bad score. Yeah. Very good. Kuku, your total score is 262. Nirakkum Pranam Sashidharanam Oppam 2 mark. Oh, not bad. Huh? Not bad. Pranam? Shut up. Keep up the good work. Okay. Thank you. അപ്പൊ എന്തായാലും ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ഈ ഒരു ഫയർ കുക്കു കൊണ്ടുവന്ന ഫയർ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എണ്ണ ഒഴിക്കുക എന്ന് പറയുന്ന പോലെ നമുക്ക് പെട്ടെന്ന് സ്പോട്ട് കൊറിയോഗ്രാഫി റൗണ്ട് പോയോട്ടിട്ടിരിക്ക സാനിയ സാനിയ ആൻഡ് ഫിദ ലാഫിംഗ് സോ മച്ച് ലെറ്റ്സ് കോൾ ദേം ഓൺലി ടുഗദർ അപ്പഴേ പറഞ്ഞിട്ടുണ്ടോ? ഒരു ഹാഫ് ആൻ അവറിൽ തീരും ഷൂട്ട്. ദെൻ യു ക്യാൻ സീ. നോ, പുള്ളി സംസാരിക്കാൻ. No, എനിക്ക് നീരവ്ജിയോട് സംസാരിക്കണം. ഒരു ഹാഫ് ആൻ അവർ, ജസ്റ്റ് ഹാഫ് ആൻ അവർ. ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ. ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യം. But I need to finish my work right now. Committed. But can I talk to you and then we can do it later? Is it possible after you finish shooting? Adu kaniye pulle samsaarikku ningal GP please one guarantee. Aarengil orappu varana idu kaniye adhen samsaarikku. Bali bali. Please guarantee please. Nammal pennungalalle. Okay, what's your name? My name is Deepa. Okay, listen. Inde shoot nadannondirikkana. This is not how you talk to anyone. Even if you're a fan, they are work ilana. You can't disturb that person. Just come.
Just go. Please, no, I need to talk to you. I'll talk to you. Why are we allowing such people inside? Breathe it! Neeravji, breathe it! Breathe out! जवाब तेरे जलवे हजार मेरा भी पता है मैं ना मानू कभी हार तेरी मेरी दुनिया में बेहिसाब प्यार Neera, please, please, please. They'll not let me talk to you, please. Poli, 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 go, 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 go. I can't do anything. Hold on. Hold on. Deepa, is that your name? No, please. Okay, listen, Deepa. See. Okay, Prasanna, Kairi, why are you coming in? You can talk. No, I want to talk to him. Please, you tell them you are. No, you tell them you will talk to me. They will not talk to me. Tell them. No. Tell them you will talk to me. No. He's not used to hugging. He's not a person like that. Onnu padipikkada adu kainatte you can do it. Neeravji arangi poi elimination episode ningal engane cheyyalle yeah one more episode mole see I'll let you speak from you're not saying we won't I want him to come back and then I'll go sit Neeravji he will not come back what if he goes aa medike poya pole because we have shoot no that's why varata let him shoot no varata veena cheechi Veena ചേച്ചി നീരം വരാൻ പോത്തില്ല സ്ത്രീകൾ ഇറങ്ങി പോയിട്ട് പിടിക്കൂ ഈ കുട്ടീനെ എന്തിനകത്ത് കയറ്റിയത് ദീപ ഷീസ് കോളിംഗ് യു നീരം ജി ജസ്റ്റ് ഹഗ് കഴിഞ്ഞു Hey, Neerav. They're still planning to get me out. You have to go. They're planning to push me out now. Please, can I hug you? Please. You can't do that. See, the thing is that, okay, do one thing. You want to sit there, you sit there. Why would I sit there? I want to talk to him now. They're going to take him. GP, ഒന്ന് സംസാരിച്ചെ നീരവ്ജി ഞാൻ വരുമ്പോഴത്തേക്ക് പുള്ളി അതുവഴി പോയി കഴിഞ്ഞാൽ എങ്ങനെ സംസാരിക്കും നീരവ്ജി 1 മിനിറ്റ് പ്ലീസ് കം നീരവ്ജി പ്ലീസ് ശാന്ത സ്വരൂപനായിട്ട് അവിടെ ഇരുന്നിട്ട് ഓക്കെ എന്ന് പറയുന്ന നീരവ്ജിനെ കണ്ടിട്ടുള്ളൂ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നീരവ്ജി ദേഷ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് നീരവ്ജിയുടെ ദേഷ്യം സഹിക്കാൻ പറ്റില്ല പിന്നെ അത് കഴിഞ്ഞിട്ട് കേട്ടിട്ട് നീരവ്ജി വളരെ പാവമാണ് ഇപ്പം നമ്മൾ പല വികാരങ്ങളാണ് കണ്ടത് ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന നീരവ്ജി ഞാൻ പിന്നാലെ പോകുമായിരുന്നു എനിക്ക് തല്ലുകൊള്ളുമോ എന്നുള്ള ഒറ്റ പേടി കൊണ്ട് മാത്രമാണ് എന്തായാലും ഇത്രയും കിളിലൊരു ബർത്ത്ഡേ മുമ്പ് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള ഉറപ്പാണ് ഇനി നീരവ്ജി ഡിഡ് യു എക്സ്പെക്ട് എനിതിങ് ലൈക് ദിസ് നോ ദി തിങ് ഈസ് ദാറ്റ് ഐ ഹാഡ് some feeling that something fishy is there because oh yeah hello no I'll tell you because Surya came in I said you tell her no you only go and Master also I'll also come with you and then ideally they're not allowed okay
no, they're creating full thing. Talk to Yamuna ji. Yamuna said, no, not allowed. Then he's, and again, security guards are not coming. They're asking me. So that's somewhere that, what is this? Then I got annoyed, like, hell, what the hell? I asked him, can I touch his dimples? No. Bayangara pedi aayittu pulli ulle vandittu, he said, inda naan angle inda inda illa, there's some girl standing there first end eduthu, can I take a picture with you nokka parnu. Okay, then I put my hand like this around, can you put my hand like this in the edge. I said, oh, you are the chain there. I don't know. You shouldn't have done it, Neera. That's a big mistake on your side. You shouldn't have done it in the morning. You know, he said, no, yeah, after that, you know what? She asked me, can I touch your dimple? Then I thought, ഏറ്റവും രസം തരെയോ നീരവ്ജി ഇതെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കണം. അപ്പൊ നീരവ്ജി അവരെന്താ വന്ന് എടുക്കാത്തത്, ഇവരെന്താ വന്ന് പിടിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നീരവ്ജി ഇങ്ങനെ നിൽക്കണം, ഇത് അത് ഇതാക്കാൻ പറയൂ. അപ്പോഴാണ് വന്നിട്ട് ഞാൻ ഹഗ് ചെയ്തോട്ടെ ചോദിച്ചു. ആ അപ്പൊ ശരി കേട്ടോ. പിന്നെ കാണാം, അതുവരെ കൂളായി നിന്ന്. പിന്നെ നിങ്ങൾ കളിച്ച് കളിച്ച് ഇവിടെ കയറി കളിക്കാൻ തുടങ്ങിയല്ലേ. See, I generally am very not socially active. And a lot of people take advantage of that because I'm not socially active. A lot of people on my behalf talk to other people. And, you know, wrong numbers keep going on. So that's the reason I keep a distance. I feel really bad because I would want to stop that. But somewhere it's not possible. Yesterday we had somebody coming in similarly. Like, you know, first she said, we watch your show. You know, I really like you. So I said, okay, thank you so much. You know, keep watching. And after that, she personal questions. So what your dad does, mother, this. So after a point, again, she's, can I have a picture? Then we came to know today that somebody else is, she's been talking to somebody else. And that person is taking my name, that it's Neerav. And the conversations are on. Okay. And then, you know, such people really play with people's feelings. And if somebody who's really emotionally attached might just do something, which I don't want. So that's the reason yesterday it happened something on those lines. And today again, I said not, you know. Not again. Alla, pakshe. Naan oru announcement parayanu. Neerav aarodum Neeravinte phone il ninnu chat cheyyarilla. Pembillarode pratheyichu. Adondu ningalkku valla videos aykiyo bette chat cheyyaka cheythu. Hey, seriously. Angane cheyyunnavare Neerav allada aykunnathu vera yaro aanu. Ningal angane pattikapidunnundengil adu ningal ethra pettana cyber cell arikkum. Karanam njangale ee oru topic ivaru suggest cheyanum kuda karanam ingante oru duru anubhavam undayathu karanam. Karanam ennu cheynjal aa kutti Neerav aanennum vishwasichu ആ വാട്സാപ്പിലൂടെ ഈ വാട്സാപ്പിലൂടെ ഒക്കെ ചാറ്റ് ചെയ്യുമ്പോൾ ആളെ കാണുന്നില്ല. അപ്പൊ നീരവാണെന്നും വിചാരിച്ചുകൊണ്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനകത്ത് ഏറ്റവും കഷ്ടമുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ആ ഫേക്ക് നമ്പർ നമ്മൾ വെറുതെ എടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ ട്രൂ കോളറിൽ നമുക്ക് നീരവ് ബവ്ലേക്ക കാരണം ഇതൊരു 10 പേര് ഈ പേരിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവരുടെ നമ്പറാണ് തെറ്റിദ്ധരിച്ചു പോകും. അപ്പൊ അങ്ങനെ ഇവിടെ ഉള്ള സെലിബ്രിറ്റീസ് ഒക്കെ നിങ്ങളിൽ ആരുമായിട്ട് സ്ഥിരമായി ചാറ്റ് ചെയ്യുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് സംശയാസ്പദമാണ്. കാരണം എന്താ വെച്ചാൽ ഫേസ്ബുക്ക് വാട്സ്ആപ്പ് വഴി ഒന്നും അവർക്ക് ഇരുന്ന് ചാറ്റ് ചെയ്യാൻ ഒന്നാമത് എളുപ്പമല്ല, ടൈം ഇല്ല. വേറൊരു രസമുണ്ട്. ഇന്നലെ വന്ന പെൺകുട്ടിയായിട്ട് ദുൽഖർ സൽമാൻ 136 പ്രാവശ്യം ഫോണിൽ സംസാരിച്ചു. വെറുതെ അല്ല, ദുൽഖർ സൽമാന്റെ പുതിയ സിനിമകൾക്ക് ഇറങ്ങാൻ ഇത്രയും സമയം ഫോണിലാണ്. അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊന്നും വേണ്ട. ദുബായ് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഫ്ലോറിൽ ടേക്ക് ഇറ്റ് ഈസി കൊണ്ടു വിളമ്പിയപ്പോ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ്? ഭയങ്കര സന്തോഷം ഇവിടോട്ട് ഇൻവൈറ്റ് ചെയ്തതിന് നിങ്ങൾക്ക് ആദ്യം എന്റെ വക താങ്ക്സ്. പേടിച്ചു പോയി ദേഷ്യപ്പെട്ടു പോയി വിളറി പോയി പല പല വികാരങ്ങളായി അദ്ദേഹത്തിന്റെ മുഖത്ത് കണ്ടത്. എന്തായാലും ടേക്ക് ഇറ്റ് ഈസിയുടെ ഇടയിൽ ഞങ്ങളുടെ ഗമോൺ ഡീറ്റു ഒക്കെ കാണാൻ സമയം കിട്ടാറുണ്ടോ? ഈ പ്രോഗ്രാം ഇടയ്ക്ക് കാണാറുണ്ട്. പിന്നെ ഓൺലൈൻ ഇതിലൊക്കെ യൂട്യൂബിൽ കാണാം. ടേക്ക് ഇറ്റ് ഈസി ആണോ അതോ ഗമോൺ ഡീറ്റു ആണോ കൂടുതൽ ഒരു നല്ല പ്രോഗ്രാം? നല്ല പ്രോഗ്രാം ഗമോൺ ഡീറ്റു.
കാര്യമായിട്ട് പറഞ്ഞു. സീരിയസ് ആയിട്ട് ഇത്ര പെട്ടെന്നൊരു സമ്മതം, കുറ്റ സമ്മതം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലാട്ടോ. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഗമോൺ ഡേറ്റോ അല്ല എന്റെ പ്രോഗ്രാമാണ് നല്ലതെന്ന് പറയും, എല്ലാരും കൂടെ എന്നെ വളഞ്ഞിട്ട് ഇടിക്കും. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. ആ തൊട്ടടുത്തിരിക്കുന്ന പയ്യല്ലേ, അവൻ ഇടിക്കല്ല ചെയ്യാ, അവൻ ആ മൈക്കങ്ങ് വാങ്ങും, എന്നിട്ടൊരു പാട്ടങ്ങ് പാടും, അതാണ് അവൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒന്ന് പാടണമല്ലോ, ഒരു പാട്ട് പാടി കഴിക്കട്ടോ. അതൊക്കെ വേണം. മലരേ കേക്കുന്നേ, പാട്ടൊന്ന് കേട്ടിട്ട് എനിക്കൊരു ഡൗട്ട്, ഇവിടെ പണി കിട്ടിയ നീരവ്ജിക്കാണോ സാമിച്ചാണോ ഡൗട്ട്? ഇവനെ ഒരു കാരണവശാലും നിങ്ങൾ ഇതിന് പുറത്താക്കരുത്, ഇവിടെ തന്നെ വെച്ചേക്കണം. ഇവനെ പുറത്തു വിട്ട് കഴിഞ്ഞ നാട്ടുകാരും പാടില്ല. മൈക്ക് എടുക്കണ്ട, നിനക്ക് മൈക്ക് തരില്ല, നിനക്ക് മൈക്ക് വേണ്ട, നീ ആംഗ്യ ഭാഷയിൽ സംസാരിച്ചാൽ മതി. അപ്പൊ ഇനി ഇവൻ പാടാതിരിക്കണമെങ്കിൽ നമുക്ക് ആകെ ഒരു വഴിയുള്ളൂ, എന്ത് ചെയ്യണം? ഇവനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കണം എത്രയും പെട്ടെന്ന്. നമ്മുടെ കള്ളക്കണ്ണന്റെ സോളോ റൗണ്ട്. നീരവ്ജി, ഈ പെർഫോമൻസ് കഴിഞ്ഞാൽ വേറൊരു സർപ്രൈസ് കൂടി ഉണ്ട്. ഒരു സ്പെഷ്യൽ സർപ്രൈസ്. ജസ്റ്റ് കീപ് ആംബുലൻസ് ഓൺ സ്റ്റാൻഡ് ബൈ ജസ്റ്റ് ഇൻ കേസ് ഇഫ് ഐ ഗെറ്റ് എ ഹാർട്ട് അറ്റാക്ക്.
മലരെ പാട്ട് ചെവിയിൽ പാടി തന്നപ്പോ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന ഒരു കുട്ടിയെന്ന് സബിച്ചാട്ടൻ വിചാരിച്ചാ? നീരവ്ജി, I like the start with the way it started, the popping on the gun sounds. That was nice. When you went up there, the first two bars was really nice and smooth. You know, the way you did, you really performed well. After that popping section, again, there I thought it just kept on dropping. And last, the hop section, the house one, where I felt the energy could have been more better that way. But you really performed well. I enjoyed your performance. Thank you, sir. Priyaji. Vishakh. ആരൊക്കെ ചെയ്ത്? ഓൾറെഡി കമന്റ്സ് പറഞ്ഞോ? ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ മലയാളം നിങ്ങൾക്ക് മനസ്സിലായത്തില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പറയേണ്ടി വരത്തില്ല. ഞാൻ മലയാളം പറയത്തില്ല. ഞാൻ ഐ വിൽ ഓൺലി ടോക്സ് ഇംഗ്ലീഷ്. അണ്ടർസ്റ്റാൻഡ് ഇംഗ്ലീഷ് നോ? യെസ്. നൗ ലിസൺ ടു മൈ ഇംഗ്ലീഷ് ആൻഡ് കമന്റ് മീ. ഗെറ്റ് ഔട്ട്. നോ റൈറ്റ്. നോ വെയ്റ്റ്. നോ നോ. ഓൺ എ സീരിയസ് നോട്ട്, വിശാഖ്, യെസ് നല്ല പെർഫോമൻസ് ആയിരുന്നു. ഏകദേശം ആ ഒരു പഴയ വിശാഖ് ഞാൻ കണ്ടു. യെസ്, ഇച്ചിരി വീക്കായി പോയ എനർജി, ബട്ട് അഗൈൻ യു റീഗെയിൻ ബാക്ക്. സോ ഐ പ്രിറ്റി മച്ച് ലൈക്ക് ടു പെർഫോംസ്. പെർഫോമൻസ് ഇങ്ങനെ തുടങ്ങി, അങ്ങനെ പോയി, പിന്നെ എനർജിയുടെ ഫ്ലക്ച്വേഷൻ. ബട്ട് എൻ്റെ പോസിബിൾ നിന്നെ കൊണ്ട് എന്തൊക്കെ നിന്നെ കൊണ്ട് അറിയാൻ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്റ്റെപ്പൊക്കെ ഇട്ട് നീ കളിച്ചു. ദാറ്റ് വാസ് എ ഗുഡ് എഫേർട്ട്. മാർക്സ് ഫോർ കളകണൻ. വിശാഖ്, 8 ഔട്ട് ഓഫ് 10. വിശാഖ്, ഐ ആം ഗിവിങ് യു 9. വാ, താങ്ക് യു മാം. വിശാഖ്, ഐ ഗിവ് യു 8 ഔട്ട് ഓഫ് 10. ടോട്ടൽ 25. നിന്റെ ഇപ്പോ കറന്റ് ടോട്ടൽ 245. ഓൾ ദി ബെസ്റ്റ്. അവിടെ പോയിരുന്നോളൂ, ബാക്കി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിക്കാണാം. താങ്ക് യു. നീരവിന് ഒരു അടുത്ത സർപ്രൈസ് കൊടുക്കാനുള്ള സമയമാണ്. സമയമാണ്, ഞങ്ങൾ അതെ മാസ്റ്റർ, ചിലപ്പോ വീണ ഒന്ന് താങ്ങിക്കോണു. റെഡി ആണല്ലോ? റെഡി ആണ്. റെഡി, പൊളി ഓടുക. ഹായ് നമസ്കാരം, ദിസ് ഈസ് ടെറൻസ് ലൂയിസ് ഹിയർ ആൻഡ് ഐ വാണ്ട് ടു വിഷ് മൈ ഫേവറേറ്റ് അസിസ്റ്റന്റ് നീരവ് ബവ്ലേച്ച എ വെരി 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 ഹാപ്പി ബർത്ത്ഡേ. എ ബിഗ് ജപ്പി ടു യു. I just want to say that I'm so proud of you, Neerav. The what you have achieved, jo aapne hasil kiya hai, jo maqam par aap hai aaj, I feel so proud as your teacher, as your mentor and as your guide. And I really wish ki ye the next year really takes you even more higher. To all his fans, to everybody who loves him, this is telling you that Neerav Bavlecha is very hard working, very very talented, and one of the finest choreographers you're going to see in the country. So God bless you, have a great year ahead. നീരവ് കരയല്ലേ? ഡോണ്ട് ക്രൈ സോ മച്ച്. താങ്ക് യു. വൈ ഡു യു ക്രൈ ഫോർ സച്ച് സ്മോൾ തിങ്സ്? ഡോണ്ട് ക്രൈ. ഐ ആം നോട്ട് ക്രൈയിങ്. ദ ഫസ്റ്റ് ഡാൻസ് ക്ലാസ് എവർ വിച്ച് ഐ സ്റ്റെപ്ഡ് ഇൻ ടു വാസ് ഹിസ് ഡാൻസ് ക്ലാസ്. സോ വട്ട് എവർ ഇൻഫർമേഷൻ ടുഡേ വാട്ട് ഐ ഹാവ് ഓർ വാട്ട് ഐ ഹവ് ലേർൻഡ് ഇൻ ടേംസ് ഓഫ് വെസ്റ്റേൺ ഫോംസ് ഇസ് കംപ്ലീറ്റ്ലി ത്രൂ ഹിം. ടുഡേ വട്ട് എവർ ഐ ആം, വെരെവർ ഐ ആം, ഇസ് ഓൾ ബിക്കോസ് ഓഫ് ഹിം, ബിക്കോസ് ഓഫ് വേ ഹിസ് ഗൈഡഡ് മീ. ടു ബി ഓണസ്റ്റ്, ദ ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് വെൻ ഐ കട്ട് ഇറ്റ്, യു നോ, ഇറ്റ് വാസ് അറ്റ് ദി ഏജ് ഓഫ് 16, I think, and it was in his studio. We were rehearsing for one show called Channel V Pop Stars. So obviously, when coming from a mentor, a guide who's always been there, it feels special. And thank you so much, Terence. I did not expect that. And maybe I'll come personally. Thank you again once again. Oh, very sweet. Really sweet. Anyway, once again, happy birthday. Thank you so much. ഇത് ഭയങ്കര ഒരു ബർത്ത്ഡേ അല്ലേ? യു വിൽ നെവർ ഫർഗെറ്റ് ദിസ് ഡേ. നെവർ ഫർഗെറ്റ് ദിസ് ഡേ. നോ, ഐ ആം ഗോണ്ട് ഗെറ്റ് സ്കേർഡ്. ഇഫ് സംബഡി കാൻ ഐ ഹഗ് യു, സേ ഓ, ഐ ആം ഗോണ്ട് ലുക്ക് അറൗണ്ട്. സർ, ക്യാമറ സർ. പ്രോഗ്രാം കാണുമ്പോഴേ നമ്മളെല്ലാവരും ആലോചിക്കാറുണ്ട്, ഈ ഫ്ലോറിലുള്ള എല്ലാവരും, ഈശ്വര, ഇത് ആർക്കെങ്കിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പൊ എന്തായാലും നീരവ്ജിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഈ സ്റ്റേജിൽ ഒരാൾക്ക് കിട്ടിയല്ലോ, അതും കൊണ്ടെങ്കിൽ സംതൃപ്തനാവണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാൻ മനസ്സിലായില്ലേ? എന്തായാലും താങ്ക്സ് എ ലോട്ട്. നിങ്ങളുടെ നീരവ്ജിയുടെ ബർത്ത്ഡേ ഒരു അടിപൊളി ബർത്ത്ഡേ ആക്കി തന്നെ. നല്ല കേക്ക് ആയിരുന്നു കേട്ടോ. നല്ല കേക്ക് ആയിരുന്നു. താങ്ക്സ്. സൂപ്പർ കേക്ക്. താങ്ക് യു. താങ്ക് യു. താങ്ക് യു. താങ്ക് യു. താങ്ക് യു വൺസ് അഗൈൻ. താങ്ക് യു സോ മച്ച്. ബൈ. താങ്ക് യു. താങ്ക്സ് ദീപ. താങ്ക് യു.
ജിപി അടുത്തെന്താ? നമ്മള് നീരവ്ജിക്ക് ഒരു പണി കൊടുത്തല്ലോ, സ്പോട്ട് കൊറിയോഗ്രാഫി. ഇനിയുള്ള അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേഷ്യം മുഴുവൻ നീരവ്ജി ആ രണ്ട് കുഞ്ഞു പണ്ഡിതുകളുടെ നേരത്ത് തീർക്കുന്നത് കാണാം എന്നുള്ളൊരു റൗണ്ടാണ്. നീരവ്ജി, കൊച്ചുകുട്ടികളാണ്, പാവങ്ങളാണ്, അവരെ കൊല്ലരുത് കൊറിയോഗ്രാഫി ചെയ്തെടുത്തിട്ട്. जवाब तेरे जलवे हजार, मेरा भी पता है मैं ना मानू कभी हार. तेरी मेरी दुनिया में बेहिसाब प्यार, मैं हूँ एक एंजल और डेविल मेरा यार. रेडी? जवाब तेरे जलवे हजार, मेरा भी पता है मैं ना मानू कभी हार. तेरी मेरी दुनिया में बेहिसाब प्यार, मैं हूँ एक एंजल और डेविल मेरा यार. तेरे जैसा दुनिया में कोई भी नहीं, जिसे ढूंढती नजर लगे तू ही है वही. परियों की रानी हूँ मैं सबसे हसी, पर तेरे बिना किक मुझे मिलती नहीं. How was it? Both the girls compared to the boys were much, much, much better. Judging individually both of them, the start was nice. Each of them had a different character. Saniya was more on more of sensual side. She was more on a hip-hop style, you know. Yeah. So both of them, the thing is that Saniya got too carried away in the character. So she missed the count. And this time I also didn't prompt. And I wanted to see how attentive you guys are. You know, so Fida caught it really well. After two hours, she started on time. Saniya just a little bit. So because she missed the first thing, I thought her confidence level, she could have performed much better, but it's just that shit. And then it got just, it's like a pack of cards. It keeps falling then. So Fida really performed. Overall, just to say in one word, for me, I think more justification was done by Fida and then Saniya. Okay? So Fida, I'm going to give you, just because you've done most of the choreography, so justifying it because, so I'm going to give you 9 out of 10. Wow! And your total is going to be 265. Okay. Okay. And Saniya, again, did well. So I'm going to give you 8 out of 10. And your total is 265. Oh my God. Serious? നിങ്ങള് കൈ പിടിച്ച് നടക്കുമ്പോഴേ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരേ സ്കോറിൽ ചെന്ന് അവസാനിക്കുന്നു. നിങ്ങളല്ലേ ടോപ്പ് as of now? അതെ. അപ്പൊ ടോപ്പ് സ്കോറേഴ്സ് രണ്ട് പേര് തമ്മിൽ 265. കൊള്ളാം കൊള്ളാം. So thank you Fita and thank you Saniya. Gumon D2 powered by Kalyan Silks, co-presented by Henko Lintel Gen, Kaula Chicken Masala and Hindware la vijayikku labikkunnu. Lasa Ice Creams nalguna 50 lakhs rupayude cash prize. അപ്പോൾ ഇന്നത്തെ ഗമോൺ ലോങ് ലാസ്റ്റിംഗ് പെർഫോമൻസ് ഓഫ് ദി ഡേ ആരുടേതാണെന്ന് അറിയാനുള്ള സമയമാണ്. പ്രിയാജി, ഇന്നത്തെ ഗമോൺ ലോങ് ലാസ്റ്റിംഗ് പെർഫോമൻസ് ഓഫ് ദി ഡേ ഗോസ് ടു കുക്കു. കുക്കു കുക്കു. കല്യാൺ സിൽക്സ് സ്റ്റാർ ഓഫ് ദി ഡേ ഗോസ് ടു. ഹാപ്പി ബർത്ത്ഡേ ടു യു. Happy birthday to you. Happy birthday dear Neeravji. Happy birthday to you. നീരവ്ജി പറഞ്ഞ ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരുപാട് തട്ടിപ്പുകൾ പല പല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ നീരവ്ജി ആണെന്ന് പറഞ്ഞ് ആരൊക്കെയോ ആരൊക്കെയോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഇത് ഞങ്ങൾ മുമ്പും വേറൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. വീണ്ടും ഞങ്ങളുടെ ഇത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ ഇതുവരെ D3 അനൗൺസ് ചെയ്തിട്ടില്ല. D3 കാര്യത്തിൽ
ഇപ്പോഴും ഒരു ഒഫീഷ്യൽ തീരുമാനം ഉണ്ടായിട്ടില്ല. പക്ഷെ പല ഭാഗങ്ങളിലും ഡി ത്രീയിലേക്കുള്ള സെലക്ഷന് വേണ്ടിയുള്ള കോച്ചിങ് ക്ലാസ്സുകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പലരെയും വിളിച്ചിട്ട് ഡാൻസ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ മഴവിൽ മനോരമയ്ക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ, കാരണം ഒഫീഷ്യലി നമ്മൾ ഒന്നും ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. കൊറിയോഗ്രാഫറും ഇല്ല, കാരണം മനോരമയുടെ സ്റ്റാഫായിട്ട് കൊറിയോഗ്രാഫേഴ്സേ ഇല്ല. മനോരമയ്ക്ക് കൊറിയോഗ്രാഫേഴ്സ് ആയിട്ട് ഡയറക്ട് ആയിട്ട് ഒരു ബന്ധമില്ല. ഞങ്ങളുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങളും വേണമെങ്കിൽ ഞങ്ങൾ അഞ്ചു പേരുടെ ഏത് ഡാൻസ് ക്ലാസ്സിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. സൂപ്പർ എയ്റ്റിന്റെ ലാസ്റ്റ് എപ്പിസോഡ് ആണ് നെക്സ്റ്റ് എന്ന് വെച്ചുകഴിഞ്ഞാൽ സൂപ്പർ സിക്സ് ആരാണെന്ന് നമ്മൾ അറിയാൻ പോവുകയാണ്. സെമി ഫൈനൽസ് കഴിഞ്ഞ് ഗമോൺ ഡി ടുവിന്റെ ഫൈനലിലേക്കുള്ള പോരാട്ടമാണ് അതിനുശേഷം നമ്മൾ കാണാൻ പോകുന്നത്. അതാരൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കൃത്യം 8 മണിക്ക് അടുത്ത എപ്പിസോഡ് തുടങ്ങുമ്പോൾ നിങ്ങൾ എല്ലാവരും ടി വിക്ക് മുമ്പിൽ വന്നിരിക്കുക. നിങ്ങളെ ഞങ്ങൾ കാത്തിരിക്കും. ഗുഡ് നൈറ്റ് ആൻഡ് ഗുഡ് ബൈ ഫ്രം ഗമോൺ ഡി ടു.